ഹലോ ഡോക്ടർ അബ്ദുസ്സലാം ഒമർ വിത്യു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്. അതായത് നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ ചിലപ്പോൾ നമ്മളെ തേച്ചിട്ട് പോകും. അതല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ പാർട്ട്ണറെ ഒരുപാട് സ്നേഹിക്കും, പക്ഷേ എപ്പോഴും നമുക്ക് അവഗണനകൾ മാത്രമായിരിക്കും എപ്പോഴും നേരിടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ടവർ തേച്ചിട്ട് പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ അവഗണിക്കുന്നത് എന്നുള്ളത് വിശദമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു കേസ് സ്റ്റഡിയിലൂടെ വിഷയത്തിലേക്ക് വരാം. ഒരിക്കൽ ഒരു വിവാഹം നിശ്ചയിച്ചിട്ടുള്ള 3 വർഷമായിട്ട് എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു അധ്യാപിക എന്ന് പറഞ്ഞാൽ അവരൊരു ഇന്റർനാഷണൽ ഇംഗ്ലീഷ് അക്കാഡമിയിൽ ടീച്ചറാണ്, ഇംഗ്ലീഷ് ILTS ഇതും ഒക്കെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പോൾ ബേസിക്കലി അവരുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ മിഡിൽ ഈസ്റ്റിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനീയറുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് 3 വർഷമായി. അപ്പോൾ എൻ്റെ അടുത്ത് വരുമ്പോഴത്തെ സ്ഥിതി ഇതാണ്, അവർ ശരിക്കും മെലിഞ്ഞു പോകുന്നുണ്ട്. കുറച്ച് 6 മാസമായിട്ട് ശരീരം മെലിഞ്ഞു പോകുന്നു, കണ്ണൊക്കെ ശരിക്കും കുഴിഞ്ഞു പോയിട്ടുണ്ട്, മുടിതൊഴിച്ചിലുണ്ട്, അതുപോലെ തന്നെ ഉറക്കം വരുന്നില്ല, കുറേ ദിവസങ്ങളെ ഉറക്കം വന്നില്ല. അപ്പം ഈ ഒരു കൗൺസിലിംഗ് പ്രോസസ്സിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോൾ തന്നെ അവരിങ്ങനെ കരയുന്നുണ്ട്, സാറേ എൻ്റെ ചേട്ടാ എന്നെ ടച്ച് പോയി എന്നാണ് ആദ്യത്തെ കരച്ചിൽ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നോർമലായിട്ട് വരും, വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. പിന്നെ പറയും എന്നെ ടച്ച് പോയിക്കോട്ടെ, പക്ഷേ എന്നെ എന്തിനാണ് ടച്ച് പോയതെന്ന് ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ, എനിക്ക് എന്തിൻ്റെ കുറവാണുള്ളത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ, എൻ്റെ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, എന്നെ വിളിച്ചിട്ടെടുക്കുന്നില്ല, ഇനിയിപ്പോൾ അഥവാ വിളിച്ചിട്ട് എടുത്താൽ തന്നെ എന്താണ് നിനക്ക് വേണ്ടത്, ഒരു ശല്യം ഒന്ന് ഒഴിവാക്കി തരും, എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കും, അങ്ങനെ ഫോൺ വയ്ക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ കംപ്ലീറ്റ് നെഗ്ലക്ഷനാണ് ഇനിയുള്ള കഴിഞ്ഞ 6 മാസം. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ചോദ്യം. ഈ സ്റ്റോറിയുടെ ഈ എൻ്റെ മനസ്സിലാവണമെങ്കിൽ ആ എൻ്റെലോട്ട് പോകണം. 3 വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ എൻഗേജ്മെൻ്റ് നടക്കുമ്പം ഈ പെൺകുട്ടി ഒരു ഇൻ്റർനാഷണൽ അക്കാഡമിയിൽ പഠിപ്പിക്കുകയാണ്. അവർ എന്നും ഓഫീസിലേക്ക് പോകുമ്പോൾ നന്നായിട്ട് ഒരുങ്ങി, നന്നായിട്ട് സുന്ദരിയായി, ഒരു വെരി എനർജറ്റിക് ആൻഡ് കരിഷ്മാറ്റിക് ആയിട്ട് ഓഫീസിലേക്ക് പോവുക, അതുപോലെ സോഷ്യൽ പരിപാടികളിലൊക്കെ ആങ്കറിങ് ലീഡർഷിപ്പ് അങ്ങനെയായിട്ട് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള നിറഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് സൊസൈറ്റിയിൽ. അപ്പോൾ ആ അവളുടെ ആ കരിഷ്മാറ്റിക് വ്യക്തിത്വവും അതുപോലെ തന്നെ അവൾ UKയിലോട്ട് മൈഗ്രേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയും അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്താണ് ഇയാൾ അദ്ദേഹത്തെ കല്യാണം കഴിക്കുന്നത്. പിന്നെ നന്നായിട്ട് ആവശ്യത്തിന് പാടും, പ്രോഗ്രാമുകൾ ഡാൻസ് ചെയ്യും, ആങ്കറിങ് ചെയ്യും, അങ്ങനെ എന്താ പറയുക, ഒരു സർവകലാ വല്ലഭ, ഒരു പ്രതിഭ എന്നൊക്കെ പറഞ്ഞില്ല, അങ്ങനത്തെ ഒരു സ്റ്റാറ്റസുള്ള ഒരു പെൺകുട്ടിയാണ് ശരിക്കും ഇയാൾ വിവാഹം കഴിച്ചത്. വിവാഹമല്ല, എൻഗേജ്മെൻറ്റ് നടത്തിയത്. അപ്പോൾ ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇവൾ ജോലി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഇവളുടെ കുറച്ച് നേരം പാട്ട് കേൾക്കും, ഡാൻസ് ചെയ്യും, നടക്കാൻ പോകും, കുറച്ച് നേരം വായിക്കും, പിന്നെ അവളുടെ ശരീരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കും, കുളിക്കും, നന്നായിട്ട് ഉടുപ്പിടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവൾ ശ്രദ്ധിച്ചിരുന്നത്. പക്ഷേ എൻഗേജ്മെൻറ്റ് അതിന് ശേഷം ജോലി കഴിഞ്ഞ് വരും, പിന്നീട് വിളിയാണ്, ഓ ചേട്ടായി എന്നാ വിശേഷങ്ങൾ, സുഖം തന്നെ അല്ലേ, മിസ് യു. അതായത് നമ്മുടെ ആ ഒരു ഒരു റൊമാൻറ്റിക് കമ്മ്യൂണിക്കേഷൻ തുടങ്ങുമല്ലോ, ആദ്യത്തെ ഒരു ഒരു യൂഫോറിയ ഓഫ് എൻഗേജ്മെൻ്റ് ഉണ്ടാവും, ആ ഒരു ലവ്, റൊമാൻസ്, കമ്മ്യൂണിക്കേഷൻ, കോഫി, ഐസ്ക്രീം, കറക്കം, യാത്ര, എന്തൊരു രസമാണ് അതൊക്കെ അല്ല. പക്ഷേ അതൊരു ഡേഞ്ചറുണ്ട്. അതായത് അങ്ങനെ ഇവർ എന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പിന്നെ ഇനി വീക്കെൻഡ് ആയാൽ പോലും വീക്കെൻഡ് ഇവർ സാധാരണ സ്പെൻഡ് ചെയ്യുക ക്ലീൻ ചെയ്യാൻ, പിന്നെ ഫേഷ്യൽ പാക്ക് ഇടാൻ, ഹെയർ ശ്രദ്ധിക്കാൻ, അതുപോലെ നഖം മുറിക്കാൻ, ശരീരം നോക്കാൻ, മ്യൂസിക് കേൾക്കാൻ, അങ്ങനെയുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ സമയം ചിലവഴിക്കാൻ, പഠിക്കാനും ഒക്കെയാണ് അവർ ചിലവഴിക്കുക. പക്ഷെ ഇപ്പോൾ വീക്കെൻഡ് വന്നാൽ ഇയാളുടെ കൂടെ പുറത്ത് പോകും, കോഫി കുടിക്കാൻ പോകും, ഐസ്ക്രീം കഴിക്കാൻ പോകും, അങ്ങനെ ഇദ്ദേഹത്തിലോട്ട് ഒതുങ്ങി ഒതുങ്ങി വന്നു. ഇതിങ്ങനെ ആദ്യത്തെ സമയത്തൊക്കെ ഭയങ്കര ഹരമായിരിക്കും, ഭയങ്കര രസമായിരിക്കും. പക്ഷേ ഇനി പിന്നീട് സംഭവിക്കാൻ പോകുന്നത് ഇവളുടെ ലോകം മെല്ലെ മെല്ലെ ഇയാളായി ഇങ്ങനെ ചുരുങ്ങി വരികയാണ്. അപ്പോൾ പണ്ട് ചെയ്യുന്ന ഡാൻസ് ഇപ്പം നിർത്തി, വായന ഇപ്പം നിർത്തി. പിന്നെ അവൾ പറഞ്ഞു ഞാനിനി UK പോകുന്നില്ല, എന്താണെന്ന് വെച്ച് അപ്പം എനിക്ക് നിങ്ങളെ വിട്ട് പോകാൻ വയ്യ, ഞാൻ UK പോകുന്നില്ല എന്ന്. അപ്പം UK ഡ്രീം ഡ്രോപ്പ് ചെയ്തു, പഠനം നിർത്തി, ഡാൻസ് നിർത്തി, അതുപോലെ തന്നെ വായന നിർത്തി, ഫ്രണ്ട്സ് നിർത്തി, പിന്നെ സോഷ്യൽ പരിപാടികൾക്ക് ഇവരുടെ അപ്പിയറൻസ് കുറഞ്ഞു കുറഞ്ഞു വന്നു, കാരണം ഇവൾ ഫുൾ ടൈം ഫോണിൽ. ഹലോ, ഇനി അടുത്ത സ്റ്റെപ്പ്, ഇയാൾ ഇയാളുടെ ജോലിയിൽ ബിസി ആകുമ്പോഴും ഇവക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ, അവൾ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇയാൾക്ക് ആകെ ഒരു ജോലി, ഇയാൾ രണ്ട് പ്രശ്നം, രണ്ടേ ഇതേ ഉള്ളൂ. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്ന് പിന്നെ ഇയാളെ വിളിക്കും, അപ്പം ഞാൻ ബിസിയാണ്, ഞാനൊരു ജോലിയിലാണെന്ന് പറയുമ്പോൾ പിന്നെ അത് ആർഗ്യുമെൻറ്റിലേക്ക് പോകും, എവിടെയാണ്, എന്താ വിളിക്കാത്തത്, എന്താ വരാത്തത്, എന്താ മീറ്റ് ചെയ്യാത്തത്, ഒരു വീക്കെൻഡ് മിസ്സായിപ്പോയാൽ എന്താ വിളിക്കാത്തത്, എന്താ മീറ്റ് ചെയ്യാത്തത്, അങ്ങനെ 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 അങ്ങനെ. സത്യത്തിൽ ഇയാൾക്ക് ഇവളൊരു ശല്യമായി മാറും, നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇയാളെ വിളിക്കാൻ ശല്യം ചെയ്യാതെ പരിപാടി. പക്ഷേ ഇനി ഇയാൾ വെളി നിന്ന് ഓടി രക്ഷപ്പെടും, കാരണം ഇയാൾ പ്രേമിച്ചത് ഇങ്ങനെ ഒരു കുട്ടിയല്ല, എൻഗേജ്മെൻ്റ് ചെയ്തത് ഇങ്ങനെ ഒരു കുട്ടിയല്ല, ആത്മവിശ്വാസമില്ലാത്ത, കരയുന്ന, സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന, പുതിയ സ്വപ്നങ്ങളോ അല്ലെങ്കിൽ തൻ്റെ ഗോളുകളില്ലാത്ത,
ആ കരീഷ്മ ഇല്ലാത്തൊരു കുട്ടിയല്ല പ്രേമിച്ച. അയാൾ പ്രേമിക്കുന്ന സമയത്ത് ഇവൾ ആരാ? പക്ഷേ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഇവള് ഇവളെ മറന്നുപോയി. ഇത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്താണ് പറയുക, ഇപ്പോഴത്തെ പുതിയ യുവതലമുറയിലെ പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ ആൺകുട്ടികൾക്കോ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അതായത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ ഒരാൾ പ്രേമത്തിലായി കഴിഞ്ഞാൽ നമ്മളെ അങ്ങ് മറന്നിട്ട് അയാൾ അങ്ങ് സ്നേഹിക്കും. നമ്മൾ ജീവിതത്തിൽ ഏത് നിമിഷത്തിൽ നമ്മളെക്കാൾ കൂടുതൽ വേറൊരാളെ പ്രണയിച്ചു തുടങ്ങുന്നു, നമ്മളെക്കാൾ കൂടുതൽ എന്ന് നമ്മൾ വേറൊരാളെ പ്രണയിച്ചു തുടങ്ങിയോ അന്ന് നമുക്ക് പണി വരും. അതായത് ഇതിൻ്റെ ഒരു എക്സാമ്പിൾ ആണെങ്കിൽ കോളേജ് ലൈഫിലോട്ട് പോയി നോക്കണം. അതായത് എന്താണ് ആളുകൾ നമ്മൾ ഒരുപാട് ഒരാളെ സ്നേഹിച്ച് പിന്നാലെ നടക്കുമ്പോൾ എന്താണ് അത് ഓടി രക്ഷപ്പെടുന്നത്? നമ്മൾ കോളേജ് ലൈഫിൽ രണ്ട് ടൈപ്പ് പെൺകുട്ടികളുണ്ടാവും. ഒരു ഉദാഹരണം പറയാം. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നാലെ വരുന്ന കുട്ടിയായിരിക്കും. ഹായ് സലാം, ഹൗ ആർ യു, ആർ യു ലുക്കിംഗ് ഹാൻസം ടുഡേ, ക്യാൻ വി ഹാവ് എ കോഫി ടുഡേ എന്നൊക്കെ ചോദിച്ചു പൊടച്ചോനെ നൂലാമാലും ഓടി രക്ഷപ്പെടുമെന്ന് വേഗം ഓടി രക്ഷപ്പെടും. വേറെ ടൈപ്പ് ഉണ്ടാവും, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായി മുടിയൊക്കെ ചെയ്ത് കണ്ണൊക്കെ എഴുതി വരും. നമ്മൾ നോക്കിയാൽ നോക്കൂല, നമ്മൾ കോഫി കുളിച്ചാൽ വരൂല, നമുക്കൊരു എന്താ പറയുക, തീരെ സൈഡ് വരാത്ത ടീമുണ്ടാവും. അവരുടെ പിന്നാലെ ഇപ്പോൾ അവർ ഹരാണ്. മറ്റത് മറ്റവളും ഇതിൽ വന്ന പഠിച്ചവനെ ഓടിക്കടാ ഫറാനെ ഓടിക്കോ ഓടിക്കോ ഓള് വരുന്നുണ്ടെന്നുണ്ട് നമ്മൾ ഓടി രക്ഷപ്പെടുക ചെയ്യാം. മറ്റത് അതിന് അപ്പം എപ്പോഴും ഡിമാൻഡുള്ള വാല്യൂ ഉള്ള പെണ്ണ് അല്ലെങ്കിൽ തൻ്റേതായിട്ടുള്ള അസ്തിത്വമുള്ള പെണ്ണിനെയാണ് ആകർഷണീയത ഉണ്ടാവുക. പിന്നാലെ യാചിച്ച് നടക്കുന്ന പെണ്ണ് ആകർഷണീയ ഉണ്ടാവും. അപ്പോൾ എൻഗേജ്മെൻറ്റിന് ശേഷം സ്വയം മറന്നു. ഇതിപ്പോൾ ഒരു ഉദാഹരണം, ഒരു ദുബായിൽ നിന്നൊരു ഒരു കപ്പിള് കോച്ചിങ്ങിന് വന്നിരുന്നു. അപ്പോൾ അവരുടെ പ്രശ്നം എന്താ വെച്ചാൽ ഡൈവേഴ്സ് വേണം, ഇവിടെ കൊണ്ട് ശരിയാവില്ല എന്നുള്ളത്. ഇവിടെ പ്രശ്നം ഇവക്ക് ഒരു പണിയില്ല, രാവിലെ എഴുന്നേൽക്കും, ഹസ്ബൻഡിന് ഭക്ഷണം ഉണ്ടായി കൊടുക്കും, വീട് ക്ലീൻ ചെയ്യും, ഇരിക്കും, പിന്നെ വെറുതെ ഇരിപ്പാണ്. പിന്നെ ചേട്ടായി വിളിക്കും, ചേട്ടാ എപ്പോഴാണ് വരിക, ഭക്ഷണത്തിന് കാത്തിരിക്കുകയാണ്, മിസ് യു. വെക്കും. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് അയാൾ പോയി കഴിഞ്ഞാൽ ഒരു 5 മണിയാകുമ്പോൾ വീണ്ടും വിളിക്കും, ചേട്ടാ എപ്പോഴാണ് വരിക, എനിക്ക് പേടിയാവണം, വേഗം വാ. അങ്ങനെ ഈ ഓഫീസിൽ ഇയാൾ ഇരുന്നാൽ 4, 5, 6 വട്ടം പോലെ വിളിച്ച് പേടിയാണ്. ഇവർക്ക് പേടിയാണെന്ന് പറഞ്ഞ് കരയും, എനിക്ക് പേടിയാവണം, വേഗം പോകാൻ തന്നെ. ഇയാൾ പിടിച്ചിരിക്കും ഇയാൾ കൂടെ കുറേ നേരം, അപ്പോൾ ശരിയാവും. ഇയാൾ പോയാൽ വീണ്ടും വിളിക്കും ഓഫീസിൽ, ചേട്ടാ എനിക്ക് പേടിയാവണം, വേഗം വാ. ഇവൾക്ക് വേറൊരു പണിയുമില്ലാന്ന്, ഇവളുടേതായിട്ടുള്ള ഒരു പരിപാടിയും ഇവൾക്കില്ല, ഫുൾ ടൈം ചേട്ട എനിക്ക് പേടിയാണ്. ഇയാൾ എന്താ 24 മണിക്കൂറും ഇവളെ തൊക്കിലും പിടിച്ചിരിക്കുക, കഴിയില്ലല്ലോ. അപ്പം സ്വയം അസ്തിത്വം നഷ്ടപ്പെടുകയും മറ്റൊരാളെ നമ്മുടെ ജീവിതത്തെക്കാൾ പ്രേമിക്കുകയും ചെയ്യുമ്പോൾ അയാൾ നമ്മളിൽ നിന്ന് ഓടി രക്ഷപ്പെടും. ഇവിടെ ഈ ഒരു കേസിൽ 2 പോയിന്റാണ്. നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, അയാൾ നമ്മളിട്ടേച്ച് പോയി. അതിൽ ആദ്യത്തേത് നമ്മുടെ സ്നേഹം അയാൾ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അത് അയാളുടെ ലോസാണ്, നമ്മുടെ ലോസല്ല. അതുകൊണ്ട് തന്നെ ഒരാൾ ഇട്ടേച്ച് പോകുമ്പോൾ, തേച്ചിട്ട് പോകുമ്പോൾ ആരും പിന്നാലെ പോരുത്. ഞാൻ സ്നേഹിച്ചു, നിനക്ക് വേണ്ടെങ്കിൽ നിനക്ക് അതിനുള്ള അർഹതയില്ല, ഞാൻ വേറെ സ്നേഹിക്കപ്പെടാൻ അർഹതയുള്ള ഒരാളെ ഞാൻ സ്നേഹിക്കും. അതൊന്നാമത്തത്. പക്ഷെ രണ്ടാമത്തെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം നഷ്ടപ്പെടുത്തി സ്നേഹിക്കുക എന്നുള്ളതല്ല. നമ്മൾ ജീവിതത്തിൻ്റെ 50% അല്ലെങ്കിൽ ഞാൻ പറയുന്നു 80% സമയം ചെലവഴിക്കേണ്ടത് മീ ടൈമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ആദ്യത്തെ പെൺകുട്ടിയിലേക്ക് തിരിച്ചു വരാം. അവൾ ഇപ്പോഴും ആ ബ്രിട്ടീഷ് കൗൺസിൽ വർക്ക് ചെയ്യുന്നു, ഇപ്പോഴും യു കെയിലേക്കുള്ള മൈഗ്രേഷൻ പ്രിപ്പയർ ചെയ്യുന്നു, ഇപ്പോഴും അവളുടെ ഡാൻസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അവളുടെ സോഷ്യൽ ലീഡർഷിപ്പും കാര്യങ്ങളും ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഇയാളെ വിളിക്കുകയും ഇയാൾക്കും കൂടി ഒരു ഗ്യാപ്പ് കൊടുക്കുകയും ചെയ്ത ഒരിക്കലും ഇവളെ വിട്ട അയാൾ പോകില്ല. ഇവളുടെ സ്വന്തം ലോകം ഇവൾ നഷ്ടപ്പെടുത്തിയപ്പോഴാണ് അയാൾ ഇട്ട് പോയത്. അപ്പം നെവർ ലൂസ് യുവർ ഐഡൻറ്റിറ്റി, നെവർ ലവ് എനിവൺ മോർ ദാൻ യു. നമ്മളെ ശരീരത്തെക്കാൾ കൂടുതൽ, നമ്മുടെ ആത്മാവിനേക്കാൾ കൂടുതൽ, നമ്മുടെ മനസ്സിനേക്കാൾ കൂടുതൽ നമ്മൾ ആരെയും സ്നേഹിക്കാൻ പാടില്ല. സോ ലവ് യുവർ സെൽഫ്, അതായത് സ്വയം മറന്ന് മറ്റൊരാളെ സ്നേഹിക്കരുത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിലുള്ള ഒരുപാട് എന്താണ് പറയുക, ഈ വീഡിയോയുടെ അന്തസ്ത്വം ഉൾക്കൊള്ളുകൊണ്ട് ജീവിതത്തിൽ സ്വന്തം വ്യക്തിത്വം, സ്വന്തം ഐഡൻറ്റിറ്റി, സ്വന്തം എന്താണ് പറയുക, ആ ഹെൽത്ത്, ബ്യൂട്ടി, കാര്യങ്ങൾ, സ്റ്റാറ്റസ് ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകുമ്പോഴേ നമുക്ക് നമ്മളുടെ നിലയും വിലയും ഉണ്ടാവുള്ളൂ. അത് കളഞ്ഞു വിളിച്ചാർക്കും നമ്മളെ പറ്റില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.